സമയം രാവിലെ 6:30. ഷാജേട്ടൻ പതിവ് പോലെ ഷാജേട്ടൻ്റെ ജോലി തുടരുകയാണ്. ഞാനും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ മനുഷ്യനെ നേരിട്ട് കാണുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ സ്റ്റോറി എന്ന് പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാനാവാത്ത അല്ലെങ്കിൽ അത്ഭുതകരമായ ഒരു സ്റ്റോറിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആക്രി സാധനങ്ങൾ വിറ്റ് സമൂഹത്തിന്റെ അടിത്തട്ടിൽ പരിഹാസങ്ങൾക്കും ചൂഷണത്തിനും വിധേയനായി ജീവിച്ച ഒരു ഷാജേട്ടൻ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുകയും ആ ഷോർട്ട് ഫിലിമിലെ അഭിനയത്തിലൂടെ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ഫിലിം ഫെസ്റ്റിവലായ കാൻ ഫിലിം ഫെസ്റ്റിവൽ ബെസ്റ്റ് ആക്ടർ നോമിനേഷനിൽ അവസാന റൗണ്ടിൽ എത്തി നിൽക്കുകയും ചെയ്യുന്ന ഒരു അവിസ്മരണീയമായ ഒരു കഥയുടെ സത്യാവസ്ഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ കഥ നിങ്ങൾ കേൾക്കുമ്പോൾ എന്നെ പോലെ തന്നെ നിങ്ങൾക്കും വിശ്വസിക്കാനാവുന്നില്ല. ഞാനും വിശ്വസിച്ചിട്ടില്ല, ഇപ്പോഴും വരെയും ഞാനും വിശ്വസിച്ചിട്ടില്ല. കാരണം ഒരു ആക്രി സാധനങ്ങൾ വിറ്റിപ്പറക്കി ജീവിക്കുന്ന ആൾ എങ്ങനെ കാൻ ഫിലിം ഫെസ്റ്റിവൽ വരെ എത്തി എന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യമായിട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ നിർമ്മാതാവിൻ്റെ നമ്പർ എടുക്കുകയും ആ സാറിനെ ഞാൻ കോൺടാക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ സാറിനോട് സംസാരിച്ചിരുന്നു, കാരണം ഇങ്ങനത്തെ ഒരു അത്ഭുതകരമായ സ്റ്റോറി എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല സാർ, ഇതിൻ്റെ എനിക്ക് സത്യാവസ്ഥ അറിയണം, ഈ പുള്ളി ശരിക്കും ആക്രി പറക്കിയാണോ ജീവിക്കുന്നത്, എനിക്കത് എനിക്ക് ഒന്ന് പബ്ലിക്കിനൊന്ന് കാണിക്കാം സാർ എന്ന് പറഞ്ഞു. സാർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പുള്ളി ആക്രി പറക്കുന്നത് രാവിലെയാണ്, ആക്രി പറക്കുന്നത് അപ്പോൾ രാവിലെ വന്നോളൂ ഫൈസൽ, ഞാൻ എൻ്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ഞാൻ ഈ പുള്ളി ആക്രി പറക്കിയാണ് ജീവിക്കുന്നത് അറിയാൻ വേണ്ടിയാ പോവുകയാണ്. തിരുവനന്തപുരം ജില്ലയുടെ പോത്തങ്കോട് എന്ന സ്ഥലത്താണ് ഈ ഷാജേട്ടൻ്റെ സ്ഥലം. ഷാജേട്ടൻ്റെ യഥാർത്ഥ സ്ഥലം കാട്ടായക്കുണത്താണ്. ഈ പുള്ളി ആക്രി പറക്കുന്നതും കൂടുതലും കാട്ടായക്കുണം മുതൽ പോത്തങ്കോട് വരെയാണ് പറക്കുന്നത്. പോത്തങ്കോട് സാർ എനിക്കൊരു ലൊക്കേഷൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ആ ലൊക്കേഷനിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ സത്യാവസ്ഥ, ഈ പുള്ളി ആക്രി പറക്കിയാണ് ജീവിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടി, നമുക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ആദ്യം നമുക്ക് ഈ പുള്ളി ആക്രി പറക്കുന്ന ആ സ്ഥലത്തേക്ക് നമുക്ക് പോവാം. സമയം രാവിലെ 6:30. ഷാജേട്ടൻ പതിവ് പോലെ ഷാജേട്ടൻ്റെ ജോലി തുടരുകയാണ്. ഞാനും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ മനുഷ്യനെ നേരിട്ട് കാണുന്നത്. വിഷ്വൽസിലൂടെയും പോസ്റ്ററിലൂടെയാണ് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്. ഈ മനുഷ്യനാണോ ആ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും സംശയം തോന്നിപ്പോകും. ഞാൻ ഷൂട്ട് ചെയ്യുന്ന കാര്യം ഷാജേട്ടനോട് പറഞ്ഞു, കാരണം ജനങ്ങൾ ഷാജേട്ടൻ്റെ ജീവിതം സത്യാവസ്ഥ അറിയണം, അതിനുവേണ്ടിയാണ് ഒന്നെന്ന് പറഞ്ഞു. എങ്കിലും ഷാജേട്ടൻ ആ ഷൂട്ട് ചെയ്യുന്ന കാര്യം പോലും മറന്ന് ഷാജേട്ടൻ്റെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയുള്ള ധൃതിയാണ് ഈ കാണുന്നത്. ഒരിക്കലും ജോക്കർ എന്ന് വിളിപ്പേരുള്ള ഒരു ഷാജി ആകേണ്ടി വരില്ലായിരുന്നു ഈ ഷാജേട്ടൻ. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ചുറുചുറുക്കുള്ള ഒരു ഷാജി ഈ മനുഷ്യനിലുണ്ടായിരുന്നു. ആരാണ് ഈ ഷാജേട്ടൻ്റെ സ്വപ്നങ്ങൾ തകർത്തത്? ആരാണ് ഷാജേട്ടനെ പരിഹസിച്ച് കളിയാക്കി ഒറ്റപ്പെടുത്തി വിട്ടത്? ആരാണ് ഷാജേട്ടൻ്റെ സ്വപ്നങ്ങൾ തകർത്തത്? എന്തിനു വേണ്ടിയായിരുന്നു? ജയിൽ സാറ് എന്നൊരു വ്യക്തി ഈ മനുഷ്യനെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്നും ഷാജേട്ടൻ്റെ സ്വപ്നങ്ങൾക്ക് ജീവനില്ലാതെ ജീവിക്കേണ്ടി വരുമായിരുന്നു. നമുക്ക് ചോദിക്കാം, എന്താണ് സംഭവിച്ചത്? എന്തിനാണ് ഷാജേട്ടൻ നിങ്ങളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തിയത്? അതങ്ങ് ഷാജേട്ടനോട് തന്നെയാണ് നമുക്ക് നേരിട്ട് ചോദിക്കാം. അപ്പോൾ അത് എന്താണ് ചേട്ടാ ഈ ആൾക്കാരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തിയത്? എന്തുകൊണ്ടാണ് ചേട്ടാ? അറിയില്ല, ആരെ ജോലി വെച്ചാലും തരില്ല. ഈ ആക്രി സാധനങ്ങൾ പറക്കുന്നതേ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്? അല്ല, എത്ര വർഷമായി ഇത്? 10-15 വർഷം. ഇത് എങ്ങനെയാണ് ഇതിലേക്ക് ആക്രി സാധനങ്ങൾ പറക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയത്? അത് ജോലി തരുമൊന്നും തരൂല. ആണോ? അപ്പം പിന്നെ ആക്രി സാധനം പറക്കാം. ഓ, വേറെ ജോലിക്ക് നമുക്ക് പൈസ തരൂല. നമ്മളെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി പരിഹസിച്ചല്ലേ, പരിഹസിച്ചു അപ്പോഴേ പിന്നെ ഒരു ജോലി ആരും തരാതെ ഇപ്പം ചേട്ടൻ കണ്ടെത്തിയ ഒരു മാർഗം തന്നെയാണ് ആക്രി സാധനങ്ങൾ പറക്കുന്നത് അല്ലേ? ഓക്കെ. ഇപ്പം എത്ര മണിക്ക് ഈ ആക്രി സാധനങ്ങൾ പറക്കാൻ വേണ്ടി വരും? രാവിലെ 3:30. രാവിലെ വന്ന് എടുത്തുകൊണ്ട് പോവല്ലേ? ഓക്കെ. ചേട്ടൻ്റെ കുട്ടിക്കാലം, ചേട്ടൻ്റെ ഓർമ്മയിലുള്ള കുട്ടിക്കാലം എങ്ങനെയായിരുന്നു? കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഭയങ്കര ദാരിദ്ര്യത്തിൽ വളർന്നതാണ്. അങ്ങനെ വളർന്നു ഒരു ജോലി ഒക്കെ പോവാ കുറ്റെന്ന് നിർത്തില്ല, പൊയ്ക്കോളാൻ പറഞ്ഞു.
പിന്നെ അങ്ങനെ മറക്കി വന്നു വന്ന് അപ്പൊ കുട്ടിക്കാലത്ത് തന്നെ സമൂഹത്തിൽ നിന്ന് ഒരുപാട് പരിഹാസങ്ങളും ചൂഷണങ്ങളും നേരിടേണ്ടിവരുന്നുണ്ടല്ലേ. ഓക്കെ ഓക്കെ. അപ്പൊ ആ സമൂഹത്തോട് ചേട്ടന് പറയേണ്ടത് എന്താണ്? ചേട്ടന്റെ മനസ്സിലുള്ളത് ചേട്ടനെ പരിഹസിച്ച് ആ സമൂഹത്തോട് എന്താണ് പറയാനുള്ളത്? നമ്മളും തെറ്റും ചെയ്തിട്ടില്ല അല്ലേ ചേട്ടാ. ഓക്കെ. ഈ ചേട്ടന് എപ്പോഴെങ്കിലും ഈ അഭിനയിക്കണമെന്നൊരു മോഹം മനസ്സിലുണ്ടായിരുന്നോ? ജയസാറാണ് കൊണ്ടുവന്നത്. ചേട്ടന് അഭിനയിക്കുന്ന ആഗ്രഹം എപ്പോഴെങ്കിലും മനസ്സിലുണ്ടായിരുന്നു അതിന് മുമ്പ്? ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നല്ലേ. അങ്ങനെ ആഗ്രഹം കൊണ്ട് നടക്കിയിരുന്നല്ലേ. അപ്പോഴാണ് ഈ ജയസാറെ ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. ഓക്കെ. അപ്പം അഭിനയിച്ച് ഈ ഷോർട്ട് ഫിലിമിനെ അഭിനയിച്ച ശേഷം ഇപ്പം വലിയ ലോകത്തിലെ വലിയ ഫിലിം ഫെസ്റ്റിവലായ കാൻ ഫെസ്റ്റിവലിൽ ആക്ടറായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ചേട്ടൻ അറിഞ്ഞല്ലോ. അപ്പം എന്ത് തോന്നുന്നു ആ സന്തോഷം? ആ ജയസാറിനെ വിളിക്കാം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ചേട്ടൻ അപ്പം ആദ്യമായിട്ടല്ലേ ഒരു സ്ക്രീനിൽ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ വന്നത്? അപ്പം അതിൻ്റെ ഒരു അനുഭവങ്ങൾ എങ്ങനെയാണ് ചേട്ടാ? അപ്പം എങ്ങനെയാണ് ചേട്ടൻ്റെ അവിടുത്തെ ഈ ക്രൂ മെമ്പേഴ്സിൻ്റെയും അവിടുത്തെ ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെയും ഒരു കുറച്ച് അനുഭവങ്ങൾ പറയാമോ? അത് ഇല്ല, എല്ലാവരും ഫ്രണ്ട് പോലെ. ആ ഫ്രണ്ടായിരുന്നു. പിന്നെ അപ്പം അവർ കഥയൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടൻ അഭിനയിക്കാൻ വേണ്ടി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല? ഇല്ലായിരുന്നു. നല്ല അനുഭവം ആയിരുന്നു. ഓക്കെ. നല്ല ഫ്രണ്ട്, നല്ല സുഹൃത്തുക്കൾ. എല്ലാരും ഡയറക്ടർ സാറും എല്ലാരും നല്ല സുഹൃത്തുക്കളൊക്കെ ആയിരുന്നു. ഓക്കെ ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ഇപ്പം ഇപ്പം ഒരുപാട് നാട്ടിൽ നിന്നും ചേട്ടനെ സമൂഹത്തിൽ നിന്ന് പരിഹസിച്ച സമൂഹത്തിൽ നിന്ന് ഇപ്പൊ അംഗീകാരങ്ങൾ വരുന്നുണ്ടോ? അപ്പൊ അതിലെന്താ തോന്നുന്നത്? നമ്മളെ പരിഹസിച്ച ആള് നമ്മളെ തന്നെ അംഗീകാരം വരപ്പോഴും എന്താ ചേട്ടന് തോന്നുന്നത്? ആ ഓക്കെ ഓക്കെ. നല്ല സന്തോഷമുണ്ടോ? സന്തോഷമുണ്ടല്ലേ. ഓക്കെ ഓക്കെ. അതാണ് ചേട്ടാ, അതാണ് ദൈവത്തിൻ്റെ വിധിയാണ്. ദൈവത്തിൻ്റെ വിധിയാണ്. ദൈവം ചേട്ടൻ്റെ കൂടെ ഉണ്ടല്ലേ. അതല്ലേ പരിഹസിച്ച് വരുന്ന ചേട്ടനെ അംഗീകരിച്ചല്ലോ. ഓക്കെ. പിന്നെ ഇപ്പൊ കൂട്ടുകാരൊക്കെ വിളിച്ച് അഭിനന്ദിക്കുന്നുണ്ടോ? പരിചയക്കാരൊക്കെ നാട്ടുകാർ? ഓക്കെ. അപ്പൊ അതിനെല്ലാം കാരണക്കാരാണ്? ജയ്സാറാ? ജയ്സാറും ദൈവവും അല്ലേ. ഓക്കെ ഓക്കെ. സംവിധായകൻ ചേട്ടനുണ്ടല്ലോ. ഓ നല്ല മിഴുക. ഓ ഓക്കെ. പുള്ളിയും നന്നായിട്ട്. ഓ ഓക്കെ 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 ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ചേട്ടന് വേറെ ഓഫറുകളൊക്കെ വരുന്നുണ്ടോ? വരുന്നുണ്ട്. ഇനി അഭിനയിക്കാൻ താല്പര്യമുണ്ട്, ഇനി ഓഫറുകൾ വന്നാൽ പോവും. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇപ്പോഴും ചേട്ടൻ്റെ അക്രിയ സാധനങ്ങൾ പറക്കുകയാണല്ലേ. ഓക്കെ ഓക്കെ. ചേട്ടനെ ഇനിയും വലിയ വലിയ അംഗീകാരങ്ങളെ തേടി വരെ. ഇപ്പോൾ തന്നെ കേൻ ഫിലിയസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി വലിയ വലിയ അംഗീകാരങ്ങൾ തേടി വരട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. ഓക്കെ, താങ്ക് യു. ഷായിച്ചേട്ടൻ്റെ യഥാർത്ഥ ജീവിതം എന്താണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ കാണേണ്ടത് ഈ ഷായിച്ചേട്ടനെ ലോകത്തിന് മുന്നിൽ എത്തിച്ച ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയെ നമ്മൾ കാണേണ്ടത് അത് വേറെ ആരുമല്ല, ഈ സിനിമയുടെ നിർമ്മാതാവും അതുകൂടാതെ 30 വർഷമായി പാരലൽ കോളേജ് മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ജയസാറാണ് ഈ വ്യക്തിയെ ലോകത്തിന് മുന്നിൽ എത്തിച്ചത്. അല്ലെങ്കിൽ ഇന്നും ഈ ഷായിച്ചേട്ടൻ സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ പരിഹാസങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഇതേ ജീവിക്കേണ്ടി വരുവായിരുന്നു. അപ്പോൾ നമുക്ക് ഈ സിനിമയുടെ നിർമ്മാതാവായ ജയസാറിനെ നമുക്ക് കാണാൻ പോവാം. പാരലൽ കോളേജ് വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ 30 വർഷക്കാലമായി 10,000-ലധികം വിദ്യാർത്ഥികളുടെ അധ്യാപകനാകാൻ ഭാഗ്യം സിദ്ധിച്ച ഈ ജയൻ സാറാണ് ഈ ഷോർട്ട് ഫിലിമിൻ്റെ നിർമ്മാതാവും ലിറിക്സും സ്റ്റോറി റൈറ്ററും. അതുകൂടാതെ ജോക്കറെന്ന് മുദ്രകുത്തി സമൂഹം ഒറ്റപ്പെടുത്തിയ ഷായ് ചേട്ടൻ്റെ അഭിനയ പ്രതിഭയെ ലോകത്തിന് മുന്നിൽ എത്തിച്ചതും ഈ ജയൻ സാറാണ്. ജയൻ സാറോട് നമുക്ക് ചോദിക്കാം, ഷായ് ചേട്ടനെ കണ്ടെത്തിയ വഴി എങ്ങനെയാണ്, ഷായ് ചേട്ടൻ എങ്ങനെയാണ് ഈ കഥാപാത്രമായി മാറിയതെന്ന് നമുക്ക് ചോദിക്കാം. ഈ സാറേ, ഈ ഷോർട്ട് ഫിലിം ഉറങ്ങൂട്ട എന്നുള്ള ഷോർട്ട് ഫിലിം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു? അതിൻ്റെ പ്രമേയം സാറിൻ്റെ മനസ്സിൽ എങ്ങനെയാണ് വന്നത്? ഓക്കെ. ഇപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഒരു കഥ, ഈ അട്ടപ്പാടിയിലെ മധുവിനെ തല്ലിക്കൊന്ന കഥ, ആ തല്ലിക്കൊന്ന അവസ്ഥ വളരെ വേദന ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. ഏകദേശം ഇത്രയും വർഷങ്ങളോളമായി, എന്നിട്ടും മധുവിന് നീതി കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനിയൊരു മധു നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല.
അങ്ങനെ ചിന്തിച്ചു ചിന്തിച്ചു എന്റെ മനസ്സിൽ അങ്ങനെ ആ ഒരു നൊമ്പരമായിട്ട് വളരെ കാലമായി നിൽക്കുകയായിരുന്നു. അപ്പം വളരെ ഫീലിങ്സ് ആയിട്ടുള്ള ഒരു പ്രമേയം എല്ലാവരുടെ മനസ്സിലും, സാറിന്റെ മനസ്സിൽ മാത്രമല്ല എല്ലാവരുടെ മനസ്സിലും ഒരു നൊമ്പരമായിട്ടുള്ള ഒരു പ്രമേയം തന്നെയാണ്. അപ്പോൾ സാർ ഈ കഥാപാത്രത്തെ കണ്ടെത്താൻ എത്രത്തോളം ബുദ്ധിമുട്ടി, അല്ലെങ്കിൽ ആരെങ്കിലും മനസ്സിൽ ഉണ്ടായിരുന്നു? ഈ നമ്മുടെ ഈ മധുവിന്റെ രൂപമുള്ള ഒരാൾ, മധുവിന്റെ രൂപമുള്ള ഒരാൾ, അതിനുവേണ്ടി അങ്ങനെ എന്റെ മനസ്സിൽ ഇങ്ങനെ അപ്പോഴും ഷാജി വന്ന് വിട്ടത് അപ്പോഴായിരുന്നു. ഷാജി മുൻപ് ഡാൻസ്, ഡിസ്കോ ഡാൻസ് കളിക്കുന്നു. ആ ഡിസ്കോ ഡാൻസ് വളരെ ആകർഷകമായ ഡിസ്കോ ഡാൻസ് ആയിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് ഷാജി പിന്നെ ഞാൻ കാണുന്നത്. നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു ഷാജി. ഷാജി ഇങ്ങനെ ആക്രി പറക്കി ജീവിക്കുന്ന ഒരു തൊഴിലാളി ജീവിക്കുന്നത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം. നേരത്തെ ഈ കക്ഷിയെ, പിന്നെ എന്റെ സ്ഥാപനത്തിന്റെ മുൻപ് വർഷങ്ങളിലൊക്കെ ഞാൻ വാർഷികാഘോഷം നടക്കുമ്പോൾ എന്റെ സ്റ്റേജിന്റെ ഫ്രണ്ടില്, ഓഡിയൻസിന്റെ ഫ്രണ്ടില് ഈ പുള്ളി കാണും. ആ പരിപാടി കാണാൻ വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ കാണും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു വളരെ ആർക്കൊരു ശല്യമില്ലാതെ വന്ന് ആ പരിപാടിയൊക്കെ ആസ്വദിച്ച് വൈകുന്നേരം ആകുമ്പോൾ പോട്ടെ സാറേ പരിപാടിയൊക്കെ ഗംഭീരമായി എന്ന് പറഞ്ഞു പോകുന്ന ഒരു കക്ഷിയാണ് ഷാജി. ആ ഷാജിയാണ് ഞാനിപ്പോ ഈ കണ്ടെത്തിയത്. അപ്പൊ ഷാജിയില് മധുവിന്റെ രൂപം, അല്ല മധുവിന്റെ മുഖം ഷാജിയിലൂടെ സാർ കണ്ടിരുന്നു? തീർച്ചയായും. പ്രമേയം ഒരു സിനിമ ആക്കാന്ന് സാറിന്റെ മനസ്സിൽ വന്നപ്പോഴേ ആ ക്യാരക്ടർ ഷാജി ആവണം എന്ന് ഷാജിയുടെ രൂപം, ഈ മധുവിന്റെ രൂപമുള്ളത് ഷാജിക്കാണ്. അതുകൊണ്ട് എനിക്ക് അതിന്റെ മനസ്സിൽ വരികയും ചെയ്തു. ആദ്യമായിട്ട് നമ്മൾ വേറെ ക്യാരക്ടർ നോക്കിയിട്ടില്ല, വേറെ ഒന്നും നോക്കിയിട്ടില്ല. ആ കഥാപാത്രത്തെ പെട്ടെന്ന് മനസ്സിൽ കയറി വന്നതാണ്. പെട്ടെന്ന് മനസ്സിൽ കയറി വന്നതാണ്. അങ്ങനെ ഷാജിയോട് ഞാൻ ചോദിക്കുന്നു, ഷാജി നിനക്ക്, ഷാജി പിന്നെ കണ്ടെത്താൻ വേണ്ടി പോയി. ഷാജിയെ കണ്ടെത്താൻ വേണ്ടി കാട്ടായകുളത്ത് ഞാൻ ചുറ്റി നടന്ന് അവസാനം പൊത്തംകോട്ടിട്ട് തന്നെ എനിക്ക് കിട്ടുകയായിരുന്നു. അപ്പൊ ഞാൻ ഷാജിയോട് ചോദിക്കുന്നു, നിനക്ക് അഭിനയിക്കാന്ന് ചോദിച്ചു. അഭിനയിക്കാൻ സാറേ എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നു. അങ്ങനെയാണ് ഞാൻ ഈ കുളിക്കശിയുടെ ഫോട്ടോ എടുത്ത് നേരെ ഞാൻ എന്റെ സംവിധായകന്റെ സുഹൃത്തുമായ ശ്രീ സജീവ് വ്യാസയുടെ അടുക്കിലേക്ക് എത്തുന്നു. സജീവ് വ്യാസ പറയും, നമുക്ക് ചെയ്യാം സാറേ. ഈ ഫോട്ടോ കണ്ടിട്ട് പറഞ്ഞു സജീവ് വ്യാസ, നമുക്കത് ചെയ്യാം സാറേ. അതാണ് ഇതിന്റെ ആരംഭം എന്ന് പറയുന്നത്. ഫസ്റ്റ് ഷോട്ട് എടുക്കുമ്പോൾ, ഷാജിയുടെ ഫസ്റ്റ് ഷോട്ട് സംവിധായകൻ വിളിച്ചെടുക്കുമ്പോൾ ഷാജിയുടെ ആ രംഗം, പകർന്നാട്ടം കണ്ട് ഈ കൂടി നിന്ന ഈ 10-20 ക്രൂസും ഡയറക്ടറും ഒക്കെ, ഷാജി ചേട്ടാ ബെസ്റ്റ് ഷോട്ട് എന്ന് പറഞ്ഞ് പുള്ളി അഭിനന്ദിക്കുമ്പോൾ, തീർച്ചയായിട്ടും അതോടുകൂടി ഷാജി ഒരു ഒരു യഥാർത്ഥ നടനായകം മാറുകയാണ്. അപ്പം മുതലാണ് ഷാജിയിലുണ്ടായ മാറ്റം ഞങ്ങൾ നിരീക്ഷിക്കുന്നത്. ആദ്യം ഇതിപ്പോൾ ഇതുവരെ 6 ഫിലിം ഫെസ്റ്റിവലിൽ ഞങ്ങൾക്ക് അവാർഡ് കിട്ടി. ക്യാഷ് അവാർഡായിട്ടൊന്നും ഇല്ല, സർട്ടിഫിക്കറ്റും ട്രോഫിയും. ഒത്തിരി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അതിൽ ഇപ്പോൾ തന്നെ ഇന്ത്യ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ, അതുപോലെ ഭാരത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ, അംബേദ്കർ മെമ്മോറിയൽ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ, അതുപോലെ പിന്നെ ഇങ്ങനെ തുടങ്ങി ഇപ്പൊ അവസാനം ക്യാൻ ഫെസ്റ്റിവലിൽ നോമിനേഷൻ വരെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ഇനിയും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ധാരാളം അവാർഡ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഇനിയുണ്ടല്ലോ. അപ്പോൾ ഈ സമൂഹത്തിന്റെ താഴ്ത്തട്ടിൽ ജീവിച്ച ഈ ഷാജി ചേട്ടൻ എന്നൊരു കഥാപാത്രം JSR സാറിന്റെ കയ്യിൽ കൊണ്ടുവന്നപ്പം സാറിന്റെ ആ വെല്ലുവിളി എന്തായിരുന്നു? എനിക്ക് ഷാജിയെ കുറിച്ച്, ഷാജിയുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, അറിവൊന്നുമില്ല. ഞാൻ കുറച്ച് കാലം കൊണ്ട് ഇവിടെ ഇല്ല, നാട്ടിലില്ലായിരുന്നത് കൊണ്ട് തന്നെ ഷാജി, പണ്ട് ഞാൻ കണ്ടിരുന്ന ഷാജി പിന്നെ എങ്ങനെ ആയി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഷാജിയെ ഒരാൾ ജോക്കർ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ ഏറ്റു വിളിക്കുമ്പോഴാണ് അയാൾ എല്ലാവരുടെ മുമ്പിൽ ജോക്കറാവുന്നത്. സത്യത്തിൽ ഞാൻ എന്തായി തീരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതിനപ്പുറം സമൂഹമാണ് ഞാൻ എന്തായി തീരുമാനം ആഗ്രഹിക്കുന്നത്. അതാണ് സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോഴത്തെ. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ചില്ല, സമൂഹമാണ് നമ്മളെ ഇന്നതാണെന്ന് മുദ്ര കുത്തുന്നത്. ഇപ്പം ഷാജിക്കുണ്ടായ പ്രശ്നങ്ങൾ, ചിലപ്പോൾ സാമ്പത്തികപരമായോ അല്ലെങ്കിൽ ലൈഫിലുണ്ടായ തകർച്ചയിലൊക്കെ ഷാജി ചിലപ്പോൾ വളരെ താഴ്ന്നു വന്നിട്ടുണ്ടാവാം. ആ സാഹചര്യങ്ങളിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ വെച്ചിട്ട് അയാളൊരു ജോക്കറാണെന്ന് മുദ്ര കുത്തി അങ്ങ് മാറ്റുക എന്ന് പറഞ്ഞാൽ അത് സമൂഹം ഏറ്റെടുത്ത് ചെയ്ത ഒരു കാര്യമാണ്. ഷാജി അതിനകത്ത് കരഞ്ഞിട്ടുണ്ട്, അത് ഒറിജിനലായിട്ടാണ് കരഞ്ഞേക്കണത്. അതിനകത്ത് അവൻ്റെ ഉള്ളിൽ ആ ഫീലുണ്ട്, അവൻ സമൂഹത്തിൽ അനുഭവിക്കുന്ന വേദന അവൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളത് ഈ സിനിമയിൽ അവൻ പെർഫോം ചെയ്ത് കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായാണ്. ഷാജി ഒരിക്കലും അബ്നോർമൽ അല്ല, ഷാജി ഒരിക്കലും ജോക്കറല്ല, അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. പക്ഷേ സമൂഹം അവനെ ജോക്കറായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നത്, അവൻ അങ്ങനെ കാണുന്നതാണ് സമൂഹത്തിന് ഇഷ്ടം. അത് സമൂഹം മാറ്റണം. ഇന്ന് സമൂഹം അത് മാറിയതിൻ്റെ കാര്യം എന്താ? ഇന്ന് ഇത് കണ്ടവരെല്ലാം ഷാജി ജോക്കറല്ല എന്ന് കണ്ടവർക്കൊക്കെ ബോധ്യമായി. അതുകൊണ്ട് ഇന്ന് ഷാജി അംഗീകരിക്കണം.
അവസരം കിട്ടി നമുക്ക് മനസ്സിൽ വലിയ സംതൃപ്തി തന്നെ ഉള്ളതല്ലേ? എനിക്ക് വളരെ സംതൃപ്തിയാണ്. എനിക്ക് വളരെ, കാരണം ഇത്രയും കാലങ്ങൾ പലതും നമ്മൾ പല ക്രിയേറ്റിവിറ്റിയും ചെയ്തിട്ടില്ലും ഏറ്റവും കൂടുതൽ മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നത് ഇപ്പോഴാണ്. കാരണം ഇങ്ങനെ ഒരാളെ നമുക്ക് സമൂഹത്തിന് മുമ്പിൽ അയാൾ ഇന്നതല്ല, ഇന്ന ജോക്കർ അല്ല, ഇങ്ങനെ ഒരു വ്യക്തിയാണെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം എനിക്ക് പറയാനുള്ളത് എനിക്ക് അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച ജയസാറിനെയാണ്. കാരണം അത് ജയസാറാണ് എന്നെ കൊണ്ട് ചെയ്യിച്ചതും അങ്ങനെ ചെയ്യാൻ എനിക്ക് ആ ഒരു അവസരം തന്നതിൽ ജയസാറിനോട് നന്ദി പറയണം. അത് അതിൻ്റെ ഒരു കടപ്പാടും കൂടിയാണ്, മനസ്സിലായില്ലേ? അത് എനിക്ക് എന്തായാലും നമ്മൾ വലിയ സിനിമ ചെയ്യണേക്കാളും ഒരു മനസ്സും തൃപ്തിയുണ്ട് എനിക്ക് ഈ കാര്യം ചെയ്തതിൽ. പരിഹസിച്ച, ഒറ്റപ്പെടുത്തിയ, ഒരു നേരത്തെ ആഹാരത്തിന് പോലും ജോലി നിഷേധിക്കപ്പെട്ട സമൂഹത്തിനോട് എന്താണ് പറയാനുണ്ടെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞ ഉത്തരം വേട്ടയാടിയവരുടെ മനസ്സിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. ഷാജിചേട്ടൻ മടങ്ങുകയാണ്. സ്വപ്നങ്ങൾ യഥാർത്ഥമാക്കിയ 1000 സന്തോഷത്തിൻ്റെ പൂത്തിരിയുമായി സ്വയം കണ്ടെത്തിയ ഉപജീവന മാർഗത്തിലേക്ക് ഷാജിചേട്ടൻ മടങ്ങുകയാണ്. ഇനിയും ഈ സമൂഹത്തിൽ ഒരു ഷാജിയും ഒരു മധുവും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഷാജിച്ചേട്ടൻ്റെ ജീവിതം മാറ്റിമറിച്ച ഉറങ്ങൂട്ടാൻ എന്ന ഷോർട്ട് ഫിലിം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ വീഡിയോ ലിങ്ക് ഉണ്ട്. എല്ലാവരും കാണുക, ആ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഷാജിച്ചേട്ടൻ്റെയും അതുകൂടാതെ ആ ഷോർട്ട് ഫിലിമിൻ്റെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ആ മീഡിയ 7 ഒഫീഷ്യൽ എന്ന ചാനലിൽ കമൻസായിട്ട് രേഖപ്പെടുത്തണം. കൂടാതെ നിങ്ങളെല്ലാവരും മീഡിയ 7 ഒഫീഷ്യൽ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.